ഹലോ ഗായ്സ്, എല്ലാവർക്കും വേൾഡ് ഓഫറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, നമ്മൾ ഇന്ന് നമ്മുടെ ബേഡ്സിനെ വാങ്ങാൻ പോകുന്നത് നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിരുന്നു അടുത്തപ്പോഴത്തേക്കും. അതുകൊണ്ട് നമ്മൾ ഇൻട്രോ കാര്യങ്ങളൊന്നും വരെയൊക്കെ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ബേഡ്സിനെ കളക്ട് ചെയ്ത് നേരെ വീട്ടിൽ ചെന്ന് ബാക്കിയുള്ള വീഡിയോകളെല്ലാം ചെയ്യാമെന്ന് കരുതി നമ്മൾ അവിടുത്തെ ബേഡ്സിനെ കളക്ട് ചെയ്ത് പോരുകയായിരുന്നു. ഇതാണ് ഗായ്സ് നമ്മുടെ ഫീമെയിൽ ബേഡാണിത്. ഒരു ജാക്ക് പുള്ളി വർഗത്തിൽപ്പെട്ടൊരു ഫീമെയിലാണ് ഗൈസ്. ഇതാണ് എൻ്റെ ഐസ്ലൈൻ. ഇതാണ് ഗൈസ്, ഒരു ബ്ലാക്ക് ഐസ്ലൈനാണ് പ്രാവ് ഉള്ളത്. അടുത്തത് നമ്മുടെ മെയിൽ ബേഡാണ്. മെയിൽ ബേഡ് എന്ന് പറയുന്നത് പുള്ളി നമ്മളടുത്ത് പറഞ്ഞായിരുന്നു ഓൾറെഡി നല്ല വലിപ്പമുള്ള മെയിലാണെന്ന്. നമുക്ക് കൈ പിടിച്ചപ്പോൾ തന്നെ പ്രാവിനെ മനസ്സിലായി, കാരണം പ്രാവിന് നല്ല നീളമുണ്ട് പ്രാവിന്. ഇതാണ് മെയിലിൻ്റെ ഐസ്ലൈൻ. ഇതാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് വന്ന ബേഡ്സ്. നമുക്ക് ബേഡ് വന്നിരിക്കുന്നത് റെവല്യൂഷൻ കിങ്സ് പാലക്കാട് എന്ന് പറഞ്ഞ ലോഫ്റ്റിൽ നിന്നാണ് ബേഡ്സ് വന്നിരിക്കുന്നത്. നമുക്കിനിയിപ്പോൾ ഈ ബേഡ്സിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി വരുന്നതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ അൺബോക്സിംഗ് വീഡിയോ നമ്മൾ ഇതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും